വെൽക്കം ബാക്ക്. ഞാൻ ഔഷാദ്. നമ്മളിപ്പോൾ ഉള്ളത് ഷിംലയിലാണ് കേട്ടോ. ഇന്ത്യൻ കോഫി ഹൗസൊക്കെ കാണുമ്പോൾ വിചാരിച്ചിരുന്നു നമ്മുടെ കേരളത്തിലെത്തിയെന്ന്. ഇത് ഷിംലയിലെ മിലിട്ടറിയുടെ ഒരു ഓഫീസാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മാൾ റോഡിലൂടെ നമ്മുടെ റൂമിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാടിക്കണോ? എങ്ങോട്ട് പോയി? അപ്പം വിളിക്കണ്ടേ? അല്ല, മാൾ റോഡാണിത്. SBI, LIC ഓഫീസ്, ബാങ്കുകളൊക്കെ ഇവിടെ ഉണ്ട് കാണുന്നത്. പാർക്ക് അവന്യൂടെ ഷോപ്പുണ്ട്. സൂര്യാസ്തമിക്കാനായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഷോപ്പുകളൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ഭംഗിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഷിംലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ക്വയറിലാണ് എത്തിയിട്ടുള്ളത്, കാൻഡിസ് പോയിന്റ്. ചുമരെല്ലാം കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ അതിമനോഹരമായ ഒരു ബിൽഡിംഗ് ആണ്. We are right now in main city. Main city. This is the central place of Shimla. The ridge. The ridge is the main center place in Shimla. Wow. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കാണുന്ന എത്ര കട്ടിയിലാണ് ഐസ് കിടക്കുന്നത് കണ്ടോ. നമ്മളല്ല, യൂറോപ്പിലൊക്കെ പോയാൽ കാണുന്ന കാഴ്ചയാണ്. ഷിംലയിലെ ഹൈലൈറ്റ് ഏരിയ ഇതാണ് കേട്ടോ, ദി റിഡ്ജ് എന്നാണ് ഇവിടേക്ക് പറയുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഈ പർവ്വത നിരകളുടെയൊക്കെ മുകൾ ഭാഗം നിരപ്പായ പ്രദേശം എന്നാണ്. ഇതാണ് ഏറ്റവും ടോപ്പ്. ആളുകളെല്ലാം ഇവിടേക്കാണ് ഇറങ്ങുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് റൂമുകളൊക്കെ കൂടുതലായിട്ടുള്ളത്. എല്ലാവരും ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള ഒരു വ്യൂ, നാല് ഭാഗത്തേക്കുള്ള വ്യൂ ആണ് ഇതിൽ ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് പ്രത്യേകത വാഹനങ്ങളില്ല എന്നുള്ളതാണ്. ഇവർക്ക് വണ്ടികളല്ല ഇവിടെ. ഇവിടുത്തെ ചർച്ച് ഷിംലയിലുള്ള പ്രധാനപ്പെട്ട ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. നമുക്ക് രണ്ട് കശ്മീരികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് റൂമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്താവും എന്നറിയില്ല, വെട്ടിക്കണമെന്നറിയില്ല. ചർച്ചിൻ്റെ ബാക്കിലാണ് അവരെ റൂം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മളെ ഹോട്ടല്. നല്ല തണുപ്പും നല്ല കയറ്റവും, ശരിക്കും ക്ഷീണിച്ചു കേട്ടോ. ശ്വാസം അയക്കാൻ പറ്റുന്നില്ല. ഹോട്ടൽ ഡ്രീം ലാൻഡ് ജാഗു റോഡിലാണ്. ഒന്ന് കയറി നോക്കാം എന്താണ് ഇവിടെ റൈറ്റ് എന്നൊന്നും അറിയില്ല. അവർ 800 രൂപക്കൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്ലൗസ് ഓക്കെ. റൂമൊക്കെ സെറ്റായി, രണ്ട് റൂം എടുത്തു. 800 രൂപ ചാർജ് വന്നിട്ടുള്ളൂ. അവർ പറയുന്നത് നല്ല സീസൺ ടൈം തന്നെയാണ്, പക്ഷേ ഈ കൊറോണ കാരണം വിദേശികളൊന്നും തീരെ വരുന്നില്ല, അതുകൊണ്ടാണ് റേറ്റ് കുറച്ച് തീർന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ മുകളിൽ നമ്മളതിൻ്റെ വരാന്തയിൽ നിന്ന് എടുക്കുന്നൊരു വ്യൂ ആണിത്. സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്, ലൈറ്റുകൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതൊരു വല്ലാത്ത വൈബാണ് കേട്ടോ. പുറത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അത് നേരത്തെ നമ്മൾ കണ്ട റിഡ്ജിൽ നിന്നും വീണ്ടും മുകളിലേക്ക് കയറിയിട്ടാണ് നമ്മൾ ആ റൂം. അവിടെ നിന്നുള്ള ഈ ഒരു കാഴ്ച തന്നെയാണ് ഏറ്റവും രസം. അല്പനേരം റെസ്റ്റ് എടുത്ത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഷിംലയുടെ രാത്രി കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഫുഡ് കഴിക്കണം, അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അങ്ങോട്ട് താഴേക്കും കുറേ ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട്. അത് സ്ട്രീറ്റാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങേണ്ടി എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കണം. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ഒക്കെ ഉണ്ട്. ഏതായാലും ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കട്ടെ. സക്കീർ സാർക്ക് രാത്രി ഈത്തപ്പഴം, നട്സ്, പിസ്ത ഇതൊക്കെയാണ് കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതും വേണം കിട്ടുക. തേടിയ വള്ളി കാലിൽ ചിറ്റി എന്ന് പറഞ്ഞ മാതിരി ഇറങ്ങിച്ചെന്ന് തന്നെ നട്സിൻ്റെ ഷോപ്പൊക്കെ. പക്ഷേ സക്കീർ സാറുണ്ടോ വാങ്ങണ്. വാങ്ങണല്ലേ, മാൾ റോഡിലെ രാത്രിയിലെ കാഴ്ചയാണ്. വലിയൊരു ഇന്ത്യൻ ഫ്ലാഗ് പാറി കളിക്കുന്നുണ്ട്.
നാളെ നമ്മൾ വിസിറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ഹനുമാൻ സ്റ്റാച്യു ആണ് അവർ മുകളിൽ കാണുന്നത്. COVID-19 അതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാവാം വിസിറ്റേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മാൽ റോഡ് വിജനമാണ്. ഇവിടെ ഒരു ഷോപ്പിൽ തിരക്കൊക്കെ കാണുന്നുണ്ട്. കോണിൻ്റെ ഒരു ഷോപ്പാണ്. താങ്ക് യു. ഫുഡ് കൂടി കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആർക്കും നിൽക്കാൻ കഴിയുന്നില്ല. തണുപ്പ് മൈനസിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ റൂമിലേക്ക് പോയി. ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നാല് ഭാഗത്തും ഈ ഒരു രീതിയിൽ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് കേട്ടോ. ആളുകളൊന്നുമില്ല, ഒക്കെ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ബിൽഡിംഗ് തന്നെ. ലൈറ്റൊക്കെ വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട് എന്ന് മാത്രം. ആളുകളിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ട് സെറ്ററും ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കുറേ സ്റ്റാച്യൂസ് ഉണ്ട് കേട്ടോ. ഇത് ഫൗണ്ടർ ഓഫ് ഹിമാചൽ പർമാർ എന്ന് പറയുന്ന ആളുടെ സ്റ്റാച്യു ആണ്. ഇനി ഇന്ദിരാഗാന്ധിൻ്റെ സ്റ്റാച്യു ഉണ്ട്, ഒക്കെ കാണിച്ചു തരാം. ഇത് ചെറിയൊരു ഗാർഡനാണ്. ഇതിലേക്ക് 5 രൂപയാണ് എൻട്രി ഫീ ഉള്ളത്. ഗാർഡൻ എന്നൊന്ന് പറഞ്ഞൂടാ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ കാഴ്ച. ഇവിടെ ലിഫ്റ്റ് പറഞ്ഞൊരു പരിപാടി ഉണ്ട്, അതിന് നമുക്ക് നാളെ കാണാം. ആ ഒരു ഭാഗത്തുള്ള ബിൽഡിങ്ങുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ആ ചർച്ചിൻ്റെ സൈഡാണ് കേട്ടോ. ഒരു ഗ്യാലറിയാണ്. താഴെ മാൾ റോഡിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ സീറ്റിങ്ങുകളൊക്കെ റെഡി ആക്കിയിട്ടുള്ള. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മാൾ റോഡ് കംപ്ലീറ്റ് കാണാൻ പറ്റും. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ ഒരു ഗ്യാലറിയിൽ നിന്നാൽ മാൾ റോഡിലേക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഫ്ലാഗ്, ബിൽഡിങ്ങുകൾ, ഏറ്റവും നല്ല വ്യൂ കിട്ടുന്നൊരു ഏരിയ ആണ് ഇവിടെ. ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൊറോണ കാരണം വിസിറ്റേഴ്സ് വളരെ കുറവായതുകൊണ്ട് അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണാനുള്ളൊരു ഗ്യാലറി കൂടിയാണ് ഇവിടെ ഉള്ളത്. ഇനി ഞാൻ റൂമിൽ പോവുകയാണ്. കാരണം അജാതി തണുപ്പാണ്. ഇനി ഐസ് മൂടിക്കിടക്കുന്ന ഷിംലയുടെ പ്രഭാത കാഴ്ചകളുമായി നമുക്ക് നാളെ കാണാം. ബൈ.